ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അവർ പറഞ്ഞിരിക്കുന്നത് 56,586 എന്ന സംഖ്യയ്ക്ക് അടുത്തായിട്ടുള്ള 56,586 എന്ന സംഖ്യയ്ക്ക് അടുത്തായിട്ടുള്ള 552 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? 56,586 എന്ന സംഖ്യയുടെ അടുത്തായിട്ടുള്ള, അല്ലെങ്കിൽ ഇതിനേക്കാളും ചിലപ്പോൾ കൂടിയ സംഖ്യ ആയിരിക്കാം, ചിലപ്പോൾ ഇതിനേക്കാളും കുറച്ച് കുറഞ്ഞ സംഖ്യ ആയിരിക്കാം. 552 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? ഇത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 56,586 നമ്മൾ എന്തുകൊണ്ട് ഹരിച്ചു നോക്കിയേക്കുക? 552 കൊണ്ട് ഹരിച്ചു നോക്കിയേക്കുക. 56,586നെ 552 കൊണ്ട് നമ്മൾ ഹരിച്ചു നോക്കിയേക്കുക. ഓക്കെ, അപ്പൊ ഹരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ശിഷ്ടമായിട്ട് കിട്ടുക 282 എന്നുള്ള ആൻസർ ആണ് ശിഷ്ടമായിട്ട് കിട്ടുക. അപ്പൊ നമുക്ക് മനസ്സിലായി എന്ത്? 56,586നെ 552 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല. കാരണം എന്താ? നിശേഷം ഹരിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇവിടെ ശിഷ്ടത്തിന്റെ സ്ഥാനത്ത് എന്ത് കിട്ടുമായിരുന്നു? നമുക്ക് 0 കിട്ടിയേനെ. പക്ഷെ ഇവിടെ 0 അല്ലല്ലോ കിട്ടിയേക്കണത്, 282 എന്നുള്ള വാല്യൂ അല്ലേ കിട്ടിയേക്കണത്. അപ്പൊ മനസ്സിലാക്കിയേക്ക 56,586നെ 552 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 56,586 താഴെയുള്ള, അതായത് ആ നമ്പറിന് മുമ്പുള്ള ഒരു സംഖ്യയും നമുക്ക് കണ്ടുപിടിക്കണം. അതേപോലെ തന്നെ ഇതിന് ശേഷം വരുന്ന ഒരു സംഖ്യയും നമുക്ക് കണ്ടുപിടിക്കണം. 552ന്റെ മൾട്ടിപ്പിൾസ് ആയിട്ട് വരുന്ന 56,586 മുമ്പുള്ള സംഖ്യയും ശേഷമുള്ള സംഖ്യയും കണ്ടുപിടിക്കണം. ഓക്കെ, ഇപ്പൊ മുമ്പുള്ള സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അതായത് ഈ ആരോ പോകുന്നത് ലെഫ്റ്റിലോട്ടാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒന്നുമില്ല, എത്രേ ഉള്ളൂ കാര്യം. 56,586 മൈനസ് 282 ചെയ്തേക്കുക. 56,586 മൈനസ് 282 ചെയ്തേക്കുക. അതായത് ഇവിടെ തന്നിരിക്കുന്നത് ഹാര്യമാണ് അല്ലെ? ഹാര്യം മൈനസ് ശിഷ്ടം ചെയ്തേക്കുക. ഹാര്യം മൈനസ് ശിഷ്ടം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 56,586 മുമ്പുള്ള സംഖ്യ 552 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യ നമുക്ക് കിട്ടും. എന്തായാലും നമ്മൾ ചെയ്തത് ഹാര്യത്തിൽ നിന്ന് ശിഷ്ടം അങ്ങോട്ട് കുറച്ചു. ഓക്കെ, ഇനി 56,586 കഴിഞ്ഞിട്ട് വരുന്ന സംഖ്യ കണ്ടുപിടിക്കണം. 552 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യ 56,586 കഴിഞ്ഞിട്ട് അതിനേക്കാളും വലിയ സംഖ്യ കണ്ടുപിടിക്കണമെങ്കിൽ ചിന്തിച്ചേക്കുക, ഈ ആരോ എങ്ങോട്ടേക്കാണ് പോണത്? ഈ ആരോ പോകുന്നത് റൈറ്റിലോട്ടാണ്. ഈ ആരോ റൈറ്റിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഹാര്യം ഓക്കെ പ്ലസ് ഹാരകം മൈനസ് ശിഷ്ടം. ഹാര്യം പ്ലസ് ഹാരകം മൈനസ് ശിഷ്ടം. ഇതിൽ ഹാര്യം എന്ന് പറയുന്നത് ആരാണ്? 56,586 പ്ലസ് ഹാരകം എന്ന് പറഞ്ഞാൽ 552, ശിഷ്ടം എന്ന് പറഞ്ഞാൽ 282. അപ്പോ നമ്മൾ ഹാരകവും ശിഷ്ടവും തമ്മിൽ കുറച്ചിട്ട് ആ കിട്ടുന്ന ഉത്തരത്തിനെ ഹാര്യത്തിന്റെ കൂടെ, അതായത് 56,586ന്റെ കൂടെ അങ്ങോട്ട് കൂട്ടിയേക്കുക. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 56,856 കിട്ടും. ഓക്കെ, 56,856 ഇതായിരിക്കും 56,586 ശേഷം വരുന്ന, ഓക്കെ, അതിന് ശേഷം വരുന്ന ആദ്യത്തെ നമ്പർ 552 കൊണ്ട് നിശേഷം ഹരിക്കാവുന്നത്. ഇനി 56,586 നിന്ന് നിങ്ങൾ 282 കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുക 56,304 എന്നുള്ള ആൻസർ ആണ്. 56,304 ഇതായിരിക്കും 56,586 മുമ്പുള്ള 552 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന നമ്പർ. ക്ലിയർ ആയെന്ന് വിചാരിക്കണു. എത്രയേ ചെയ്തുള്ളൂ? 56,586 നമുക്ക് 552 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. കാരണം എന്താണ്? ശിഷ്ടം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് മുമ്പുള്ള നമ്പർ കണ്ടുപിടിക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഇതിന് ശേഷവുമുള്ള നമ്പർ കണ്ടുപിടിക്കാൻ പറ്റുവാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. 56,586 നിന്ന് ശിഷ്ടം കുറച്ചു, ഏരോ ലെഫ്റ്റിലോട്ട് ആണെങ്കിൽ ഇതിൽ നിന്ന് ഹാരകം മൈനസ് ശിഷ്ടം ചെയ്തിട്ട് കിട്ടുന്ന ആൻസർ ഹാര്യത്തിന്റെ കൂടെ കൂട്ടി ഏരോ റൈറ്റിലോട്ടാണ് പോകുന്നതെങ്കിൽ ഈ ഒരു കാര്യം മാത്രമാണ് നമ്മളിവിടെ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കണം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യനിൽ പറയുന്നത്
789 കൊണ്ട്, ഓക്കെ, പറയുന്ന കാര്യം ഇതാണ്, 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന, 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യയും അതേപോലെ തന്നെ ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും എത്രയാണ്? 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ, അതുപോലെ തന്നെ ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ, ഇത് രണ്ടും എത്രയാണ് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ, ചെറിയ അഞ്ചക്ക സംഖ്യ. നമുക്കിപ്പോൾ അറിയില്ല, ഏതാണെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ നമ്മൾ എടുക്കുകയാണെ നമുക്കറിയാവുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ എത്രയാണ്? 9999 അല്ലെ? ഇതിനെ നമ്മൾ എന്തുകൊണ്ട് ഹരിക്കുകയാണ്? 789 കൊണ്ട് ഹരിക്കുകയാണ്. ഓക്കെ, 789 കൊണ്ട് നമ്മൾ ഇതിനെ ഓക്കെ, 9999 നമ്മൾ എന്തുകൊണ്ട് ഹരിക്കുകയാണ്? 789 കൊണ്ട് ഹരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഹരിക്കുമ്പോൾ ശിഷ്ടം 0 വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലായി എന്ത്? 9999 ഇതുകൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ ശിഷ്ടമായിട്ട് 0 അല്ല വരിക, മറിച്ച് 531 എന്നുള്ള സംഖ്യയാണ് വരിക. ഓക്കെ, ശിഷ്ടമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് 531 എന്നുള്ള നമ്പർ ആയിരിക്കും. അപ്പൊ 531 എന്നുള്ള നമ്പർ ഇവിടെ ശിഷ്ടമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ തന്നെ മനസ്സിലായി നിശേഷം ഹരിക്കാൻ ഇവിടെ പറ്റില്ല, അല്ലെ? ഇവിടെ നമുക്ക് നിശേഷം ഹരിക്കാനായിട്ട് പറ്റുന്നില്ല. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താണ്? ഇനി ബാക്കിയുള്ള വലിയ നാലക്ക സംഖ്യകൾ എന്ന് പറയുമ്പോൾ ആരൊക്കെയാ വരിക? 99, 98, 99, 97, 99, 96 അങ്ങനെയുള്ള സംഖ്യകളാണ് ബാക്കിയുള്ള വലിയ നാലക്ക സംഖ്യകളിൽ വരുന്നത്, അല്ലെ? അപ്പോ ഇവരെന്ന് പറയുന്നത് നമ്മുടെ സംഖ്യാരേഖയിൽ 99 അല്ലെ ചെറുതായിട്ടല്ലേ വരിക? 9999 ചെറുതാണ് ഇവരൊക്കെ. 99, 98, 99, 97, 99, 96 എന്ന് പറയുമ്പോൾ 99 ചെറുതാണ് ഇവരൊക്കെ, അല്ലെ? അപ്പൊ സ്വാഭാവികമായിട്ടും ഏറോ എങ്ങോട്ടേക്കാ പോകുന്നുണ്ടാവുക? ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകുന്നുണ്ടാവുക, അല്ലെ? ഏറോ ലെഫ്റ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാല് മനസ്സിലാക്കി വെച്ചേക്ക, നമ്മൾ ഓൾറെഡി തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞു, ഏറോ ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകുന്നത് എങ്കിൽ നമുക്ക് സംഖ്യ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? 9999 മൈനസ് 531 ചെയ്യണം. 9999 മൈനസ് 531. അപ്പൊ നിങ്ങൾക്ക് കിട്ടും 9468 എന്നുള്ള നമ്പർ കിട്ടും. 9468 ഇതാണ് ഏറ്റവും വലിയ നാലക്ക സംഖ്യ 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇനി ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ നമുക്ക് കണ്ടുപിടിക്കണം. 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കറിയാവുന്ന ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ ഏതാണ്? 10000 ആണ് നമുക്കറിയാവുന്ന ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ. അതിന് നമുക്ക് 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശിഷ്ടമായിട്ട് കിട്ടുക എന്താണ്? 532 എന്നുള്ള നമ്പറാണ് നമുക്ക് ശിഷ്ടമായിട്ട് കിട്ടുക. ശിഷ്ടമായിട്ട് 532 കിട്ടി കഴിഞ്ഞാൽ അപ്പൊ തന്നെ മനസ്സിലായി എന്ത്? 10000നെ 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല. അപ്പൊ അടുത്ത സ്റ്റെപ്പ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? 10000 കഴിഞ്ഞു വരുന്ന നമ്പേഴ്സ്, ഏറ്റവും ചെറിയ അക്കങ്ങൾ എന്ന് പറയുന്നത്, ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യകൾ എന്ന് പറയുന്നത് 10000 കഴിഞ്ഞു വരുന്ന 10001, 10002, 10003, 10004 ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കണം, അല്ലെ? അപ്പൊ ഇവരൊക്കെ സംഖ്യാരേഖയിൽ 10000 കഴിഞ്ഞു കിടക്കുന്ന നമ്പേഴ്സാ, 10000ത്തിനേക്കാളും വലിയ നമ്പേഴ്സാ. സ്വാഭാവികമായിട്ടും ഏരോ എങ്ങോട്ടേക്ക് പോകുന്നുണ്ടാവുക? ഏരോ പോകുന്നുണ്ടാവുക റൈറ്റ് സൈഡിലോട്ടാണ്, അല്ലെ? ഏരോ റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഏരോ റൈറ്റ് സൈഡിലോട്ടാണ് പോകുന്നത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഹാര്യം പ്ലസ് ഹാരകം മൈനസ് ശിഷ്ടം. ഹാര്യം പ്ലസ് ഹാരകം മൈനസ് ശിഷ്ടം. ഹാര്യം എത്രയാണ് ഇവിടെ കിടക്കുന്നത്? 10000 ആണ്, അല്ലെ? പിന്നെ ഹാരകം മൈനസ് ശിഷ്ടം എന്ന് പറഞ്ഞാൽ 789 മൈനസ് 532. അപ്പൊ 10000 പ്ലസ്, ഇനി 789 മൈനസ് 532 എത്രയാണെന്ന് നമുക്ക് അറിയണം, വേണ്ടേ? 789 മൈനസ് 532 എന്ന് പറഞ്ഞാൽ 257 ആണ്. അപ്പൊ 10000 പ്ലസ് 257 സമം 10257. 10257 ആണ് ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കണം. ഒരു പ്രാവശ്യം കൂടി ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇവിടെ എന്താ ചെയ്യേണ്ടത്? നമ്മളോട് ചോദിച്ചിരിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ.
നമ്മളോട് ചോദിച്ചിരിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാവുന്ന വലിയ നാലക്ക സംഖ്യ ഏതാണ്? 9999. ആ നമ്പർ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചേക്കാണ് അല്ലെ. ഈ നമ്പർ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനെ നമുക്ക് എന്തുകൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി. 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നുണ്ടോ നോക്കി. ശിഷ്ടം 0 അല്ല കിട്ടിയിരിക്കുന്നത് അല്ലെ. ശിഷ്ടം 0 അല്ലാത്ത കാരണം നമുക്ക് മനസ്സിലായി നിശേഷം ഹരിക്കാൻ പറ്റില്ല. ഇനി സ്വാഭാവികമായിട്ടും ഇനി ബാക്കി വരുന്ന വലിയ നാലക്ക സംഖ്യകൾ എന്ന് പറഞ്ഞാൽ 99, 98, 99, 97, 99, 96 ഇവരെങ്ങോട്ടേക്കാണ് സംഖ്യാരേഖയിൽ ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകുന്നത് അല്ലെ. അതുകൊണ്ടാണ് ഞാൻ ഏരോ എങ്ങോട്ടേക്ക് കൊടുത്തിരിക്കുന്നത്? ലെഫ്റ്റ് സൈഡിലോട്ട് കൊടുത്തിരിക്കുന്നത്. ഏരോ ലെഫ്റ്റ് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ അവിടെയുള്ള ഒരു നമ്പറാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എങ്കിൽ, അതായത് 99 ചെറിയൊരു നമ്പറാണ് നമുക്കിനി കണ്ടുപിടിക്കേണ്ടത് എങ്കിൽ ആ നമ്പറിനെ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? 99 മൈനസ് 531, അതായത് ഹാര്യം മൈനസ് ശിഷ്ടം എന്നുള്ള ഒരു ഫോർമാറ്റ് ആണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, ഹാര്യം മൈനസ് ശിഷ്ടം എന്നുള്ള ഫോർമാറ്റ് വെച്ചിട്ട് വേണം നമ്മൾ ആ നമ്പർ കണ്ടുപിടിക്കാനായിട്ട്. ഇനി 10000 എന്നുള്ള ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ എടുത്തു. നമുക്കറിയാവുന്ന ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയാണ് 10000. 10000നെ 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി. മനസ്സിലായി നമുക്ക് നിശേഷം ഹരിക്കാൻ പറ്റുന്നില്ല. ശിഷ്ടം എത്രയാ വന്നത്? 532 ആണ്. ശിഷ്ടം 532 വന്ന കാരണം തന്നെ നമുക്കിനി 10000 കഴിഞ്ഞിട്ട് വരുന്ന നമ്പേഴ്സ് 10001, 10002, 10003 അങ്ങനെയുള്ള നമ്പേഴ്സുകളിൽ ഏതെങ്കിലും ഒരാളായിരിക്കും ആൻസർ എന്ന് മനസ്സിലായി. 10000 അല്ല ആൻസർ, 10000 കഴിഞ്ഞു വരുന്ന ഏതെങ്കിലും നമ്പർ ആയിരിക്കും ആൻസർ എന്ന് മനസ്സിലായി. 10000 കഴിഞ്ഞു വരുന്ന നമ്പറാണ് ആൻസർ എന്നതുകൊണ്ട് തന്നെ നമുക്ക് ചിന്തിക്കാം 10000ത്തിനേക്കാളും വലിയ ആളെയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഏരോ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഏരോ റൈറ്റ് സൈഡിലോട്ടാണ് പോകുന്നത്. ഏരോ റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ 10000ത്തിനേക്കാളും വലിയ ഒരാളെ നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണ്? ഹാര്യം പ്ലസ് ഹാരകം മൈനസ് ശിഷ്ടം. ഇതാണ് നമ്മുടെ ഫോർമാറ്റ്. ഓക്കെ, ഹാര്യം പ്ലസ് ഹാരകം മൈനസ് ശിഷ്ടം. ഇതിൽ ഹാര്യം എന്ന് പറയുന്നത് ആരാണ്? 10000. 10000 മൈനസ് ഹാരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 789 മൈനസ് ശിഷ്ടം എന്ന് പറഞ്ഞാൽ 532. ചെയ്തു വരുമ്പോൾ നമുക്ക് ആൻസർ എന്ത് കിട്ടി? 10257 ആണ് ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് കിട്ടി. ഓക്കെ, ഇവിടെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? 789 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും ഏതാണ്? അപ്പൊ നമ്മൾ കണ്ടുപിടിച്ചു. ഏറ്റവും വലിയ നാലക്ക സംഖ്യ എന്ന് പറയുന്നത് 9468ഉം ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ എന്ന് പറയുന്നത് 10257 ആണെന്ന്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ കുറച്ചും കൂടി ഒരു സ്റ്റെപ്പും കൂടി ഉയർന്നൊരു ക്വസ്റ്റ്യൻ പറയാണ്. 789 കൊണ്ട് ഹരിച്ചാൽ 789 കൊണ്ട് ഹരിച്ചാല് നിശേഷം ഹരിക്കാൻ പറ്റുന്നത് എന്നല്ല ചോദിക്കുന്നത്. ശിഷ്ടം 5 വരുന്ന, ഹരിച്ചു കഴിഞ്ഞാൽ ശിഷ്ടം 5 വരുന്ന, ഹരിച്ചാൽ ശിഷ്ടം 5 വരുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏത്? ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ ഏത്? ഹരിച്ചാൽ ശിഷ്ടം 5 വരുന്ന വലിയ നാലക്ക സംഖ്യയും ചെറിയ അഞ്ചക്ക സംഖ്യയും ഏതാണ്? അപ്പൊ ഒരു സ്റ്റെപ്പും കൂടി ഉയർന്നു. തൊട്ട് മുമ്പ് എന്താ പറഞ്ഞത്? നിശേഷം ഹരിക്കാൻ പറ്റുക, അതല്ലെങ്കിൽ ഹരിക്കുമ്പോൾ എന്ത് വരണം? ശിഷ്ടം 0 വരണം എന്നായിരുന്നു ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ ഹരിക്കുമ്പോൾ ശിഷ്ടം 5 വരണം എന്നായിരുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? ശിഷ്ടം 0 വരുന്ന നമ്പേഴ്സ്, അതായത് നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യയെയും ചെറിയ അഞ്ചക്ക സംഖ്യയെയും തന്നെ കണ്ടുപിടിക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് സെയിം തന്നെയാണ്. ഇനി അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നമുക്കിപ്പോൾ കിട്ടിയ ഏറ്റവും വലിയ നാലക്ക സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? നിശേഷം ഹരിക്കാൻ പറ്റുന്നത് ഏറ്റവും വലിയ നാലക്ക സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9473 ആണ് അല്ലെ. 9473. ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ 10262 ആണ് നമുക്ക് മനസ്സിലായി. സോറി, 9468 ആണ് ഏറ്റവും വലിയ നാലക്ക സംഖ്യ. ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ എന്ന് പറയുന്നത് 10257 ആണ് നമുക്ക് മനസ്സിലായി. വലിയ നാലക്ക സംഖ്യയെയും ചെറിയ നാലക്ക സംഖ്യയെയും നമ്മൾ കണ്ടുപിടിച്ചു നിശേഷം ഹരിക്കാൻ പറ്റുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഹരിക്കുമ്പോൾ ശിഷ്ടം 5 വരണം. ഇവരെ നമ്മൾ ഈ ആൾക്കാരെ 789 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എന്താ ശിഷ്ടം വന്നത്? ശിഷ്ടം 0 ആണ് വരുന്നത് അല്ലെ.
ഇനി നമുക്ക് ശിഷ്ടം 5 വരണമെങ്കിൽ 0 അല്ല വേണ്ടത്, ശിഷ്ടം 5 വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഹാര്യത്തിന്റെ കൂടെ 5 കൂട്ടി കൊടുത്താൽ മതി. ഹാര്യത്തിന്റെ കൂടെ 5 കൂട്ടി കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 94 68 എന്ന് പറയുന്നത് 94 73 ആയി മാറുന്നു. 10 257 എന്ന് പറയുന്നത് 10 262 ആയിട്ട് മാറുന്നു. ക്ലിയർ ആയെന്ന് വിചാരിക്കണം. ഹരിക്കുമ്പോൾ ശിഷ്ടം 0 ആയിട്ടുള്ള നമ്പേഴ്സിനെ നമ്മൾ ആദ്യം കണ്ടുപിടിച്ചു. ഏറ്റവും വലിയ 4 അക്ക സംഖ്യയെയും ഏറ്റവും ചെറിയ 5 അക്ക സംഖ്യയെയും. അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് ശിഷ്ടം 5 വരണം എന്ന് പറഞ്ഞ കാരണം നമ്മൾ ഹാര്യത്തിന്റെ കൂടെ 5 കൂട്ടി കൊടുക്കുകയാണ്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കണോ?